ഹലോ എവരി വൺ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഹണി കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മുട്ട ചേർക്കാതെ ഗോതമ്പ് പൊടി കൊണ്ട് വളരെ സിമ്പിളായി കുക്കറിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ സോഫ്റ്റും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ടീ കേക്കാണിത്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ കേക്ക് മോൾഡിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിലൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് ഞാൻ എല്ലാ ഭാഗത്തും ഓയിലൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലേക്ക് നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. അതിനുള്ളിലേക്കും നമുക്ക് കുറച്ച് ഓയിലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. ഈ കേക്ക് ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ആദ്യം ഈ കുക്കറൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് നമുക്ക് ഈ കുക്കറിനുള്ളിലേക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡോ റിങ്ങോ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നമുക്ക് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വെയിറ്റിൻ്റെ ആവശ്യമില്ല, ഈ വെയിറ്റ് നമുക്ക് ഊരി വയ്ക്കാം. ഇത് പ്രീഹീറ്റായി വരുമ്പോഴേക്കും നമുക്ക് കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടുകൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 1/2 കപ്പ് തേനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹണി കേക്ക് ആണല്ലോ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഞാനിവിടെ ഒലീവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ കോൺ ഓയിലോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. പിന്നെ ഒരു 1/2 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മീഡിയം പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ലെമൺ സെസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ പുറമേയുള്ള തൊലി വെള്ള ഭാഗം പെടാതെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ഇതിലൊന്ന് നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് ഇവിടെ നല്ലപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസുകൾ അരിച്ചിട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് വരാനും അതുപോലെ ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് നമുക്കിത് ഒന്നുകൂടി ലൂസാക്കി എടുക്കണം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പാല് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പാച്ചുലർ വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കേക്ക് മോൾഡിനുള്ളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ റിബൺ പോലെ ഇങ്ങനെ വീഴണം. അതാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ പാകം. ഇതിലെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാനായിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ച കുക്കറിനുള്ളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ആയിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് കൂടുതൽ വെച്ചെടുക്കാം. ഞാനൊരു 35 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതിവിടെ തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കേക്ക് ആയോ എന്നറിയാൻ നമുക്കൊരു സ്കീവർ കൊണ്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ സ്കീവറിലൊന്നും പിടിക്കുന്നില്ല. നമ്മളുടെ കേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുത്ത് ഒരു 10 മിനിറ്റ് തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് മെല്ലെ ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ കേക്ക് അടിഭാഗമൊന്നും കരിയാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇതിൻ്റെ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. കുറച്ച് ഷുഗർ പൗഡർ ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി കേക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റുള്ളൊരു കേക്കാണിത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ലൊരു ഗോൾഡൻ കളറാണ് ഈ കേക്കിന്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ എഗ്ലെസ് ഹണി കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസുകൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്